ശിഹായിൽ പ്രിയപ്പെട്ട എൻ്റെ മക്കളെ, ഇന്ന് ഈശോ വഞ്ചിയിൽ കയറി ശിഷ്യന്മാർ ഈശോയോടൊത്തുണ്ട്. വഞ്ചിയിൽ ഉള്ള ആ ഭാഗമാണ് നമ്മളെ സുവിശേഷത്തിൽ വായിച്ചു കേട്ടത്. മത്തായിയുടെ സുവിശേഷത്തിൽ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നുണ്ട്, ശിഷ്യന്മാർ അവനെ അനുഗമിച്ചു എന്ന് പറയുന്നുണ്ട്. അനുഗമിക്കുക എന്നുള്ളത് ശിഷ്യത്വത്തിൻ്റെ മുഖമുദ്രയാണ്. അപ്പോൾ ഈ ശിഷ്യന്മാർ അനുഗമിച്ചുകൊണ്ട് ഈശോ വഞ്ചിയിലേക്ക് കയറി, ഈശോയും ശിഷ്യന്മാരും ഒന്നിച്ച് യാത്ര ചെയ്യുന്ന ആ വഞ്ചി സഭയെയാണ് സൂചിപ്പിക്കുന്നത്, ക്രൈസ്തവ ജീവിതത്തെയാണ് സൂചിപ്പിക്കുന്നത്. മറ്റു വഞ്ചികളും കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് ഒരു പക്ഷേ മറ്റ് മതങ്ങളെ സൂചിപ്പിക്കുന്നതാവാം. കാരണം സഭ ഒറ്റപ്പെട്ടല്ല ഈ സ്വർഗത്തിലേക്കുള്ള തീർത്ഥയാത്ര നടത്തുന്നത്. മറ്റ് മതങ്ങളും എല്ലാ മതങ്ങളും ഒരുമിച്ചാണ്. എല്ലാ മതങ്ങളും സ്വർഗത്തിലേക്കുള്ള തീർത്ഥയാത്രയുടെ ആ പ്രതീകങ്ങളാണ്, ആ സമൂഹങ്ങളാണ്. അതുകൊണ്ട് ആ രീതിയിൽ മറ്റ് മതങ്ങളോടൊപ്പം സ്വർഗത്തിലേക്ക്, ദൈവഭവനത്തിലേക്ക് തീർത്ഥയാത്ര ചെയ്യുന്ന സമൂഹമാണ് സഭ. അതുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത്, മറ്റ് മതങ്ങളുമായി നമ്മൾ സ്നേഹ സംഭാഷണത്തിലേർപ്പെടണം. നമ്മളെ പരസ്പരം കലഹിക്കുവാനോ മത്സരിക്കുവാനോ ഉള്ളവരല്ല, അവരെ സ്നേഹ സംഭാഷണത്തിൽ ഒന്നുചേർന്ന് ദൈവത്തിലേക്ക് നടന്നെടുക്കുന്ന സമൂഹങ്ങളാണ്. ആ ഒരു രീതിയിൽ വേണം നമ്മൾ മറ്റ് സഭകളെയെല്ലാം വീക്ഷിക്കുവാനായിട്ട്. അവരുമായിട്ട് ഡയലോഗ്, അതായത് ഡയലോഗ് സ്നേഹ സംഭാഷണമാണ്. നമ്മൾ ഒന്നിച്ച് ആ ദൈവത്തിലേക്ക് നീങ്ങുന്ന സമൂഹങ്ങളാണെന്നുള്ള ആ ഒരു ബോധ്യത്തോടു കൂടി നമ്മൾ മുന്നോട്ട് നീങ്ങണം എന്ന് പറയുന്നുണ്ട്. തീർച്ചയായും കടലിൽ കൊടുങ്കാറ്റുണ്ടാകാം, പ്രത്യേകിച്ച് ഗലീലി കടലിൽ അങ്ങനെ ഒരു പ്രതിഭാസം പലപ്പോഴും ഉണ്ടാവുക സ്വാഭാവികമായിരുന്നു എന്നാണ് പറയുന്നത്. പ്രതീക്ഷിക്കാത്ത സമയത്താണ് ഈ കൊടുങ്കാറ്റ് ഉണ്ടാകുന്നത്. അതിൻ്റെ പ്രത്യേകമായിട്ടുള്ള ആ ഒരു സാഹചര്യത്തിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കാം. ഏതായാലും അത് സഭയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്, നമ്മുടെ ക്രൈസ്തവ ജീവിതത്തെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. നമ്മൾ മനുഷ്യരാണ്, സഭ മനുഷ്യരുടെ സമൂഹമാണ്. അപ്പോൾ മാനുഷികമായിട്ടുള്ള ആ പ്രശ്നങ്ങൾ, ഈ ലോകത്തിലുണ്ടാകാവുന്ന എല്ലാ പ്രശ്നങ്ങളും സഭയെ ബാധിക്കും, അതിന് യാതൊരു സംശയവുമില്ല. സഭയുടെ അസ്തിത്വത്തെ പോലും പിടിച്ചു കുലുക്കുന്ന ആ ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈശോ സഭയിലുണ്ട്, ആ വഞ്ചിയിലുണ്ട്. ഈശോ കിടന്നുറങ്ങുകയായിരുന്നു എന്ന് പറയുന്നു. സാധാരണഗതിയിൽ നമ്മൾ വള്ളത്തിൽ പോകുമ്പോൾ ഒരാളെ, ബഹുമാന്യനായ ഒരാളെ കൊണ്ടുപോകുമ്പോൾ ആ ആൾക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു സീറ്റ് ക്രമീകരിക്കാറുണ്ട്. വളരെ കുഷനൊക്കെ ഇട്ട് വളരെ മാന്യമായ ഒരു സീറ്റാണ്. അപ്പോൾ അവിടെ ഉറങ്ങിപ്പോയി ഈശോ ഉറങ്ങി, അത് സ്വാഭാവികമാണ്. അപ്പോൾ ആ രീതിയിൽ ഈശോ അവിടെ ഉണ്ട്. പക്ഷേ ഇവർ ഈശോയെ വിളിച്ചുണർത്തി, മറ്റ് ഈശോ പറഞ്ഞു, അടങ്ങുക, ശാന്തമാവുക. ഈശോ പറഞ്ഞ ആ വാക്കുകൾ പിശാച് ബാധിതരോട് പറയുന്ന വാക്കുകളാണ്. അത് സൂചനാത്മകമാണ്. കാരണം ഈ ലോകത്തിൽ ആ സഭയ്ക്ക്, സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യുന്ന സഭാ സമൂഹത്തിന് തീർച്ചയായിട്ടും പ്രതിസന്ധികളുണ്ടാകും. ആ പ്രതിസന്ധികളുണ്ടാക്കുന്നത് പൈശാചിക ശക്തികളാണ്, അതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അതിനെ സൂചിപ്പിക്കുന്ന ഒരു രീതിയിലാണ് ഈശോ കടലിനെ ശാന്തമാക്കുന്നത്. അപ്പോൾ പക്ഷേ ഈശോ വഞ്ചിയിലുണ്ടെങ്കിൽ നമ്മളൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. പക്ഷേ ഈശോ കിടന്ന് ഉറങ്ങാൻ നമ്മൾ അനുവദിക്കരുത്, വിളിച്ച് എഴുന്നേൽപ്പിക്കണം. അതാണ്, അത് പ്രാർത്ഥനയിലൂടെയാണ് എഴുന്നേൽപ്പിക്കുന്നത്. പ്രാർത്ഥനയെന്ന് പറയുന്നത് നമ്മൾ ഉണരണം, ഈശോയും ഈശോയെ ഉണർത്തുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്, യാതൊരു സംശയവുമില്ല. 24 മണിക്കൂറും ദൈവ സാന്നിധ്യമുള്ള ഒരു ജീവിതമാണ് ക്രൈസ്തവ ജീവിതം. നമ്മൾ മാമോദിസ സ്വീകരിക്കുമ്പോൾ
ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞു. മാമോദിസായിലൂടെ നമ്മൾ മിശിഹായെ ധരിച്ചിരിക്കുന്നു എന്നാണല്ലോ പൗലോസ്ലിഹായ പറയുന്നത്. വി ഹാവ് പുട്ട് ഓൺ ക്രൈസ്റ്റ്. നമ്മൾ മിശിഹായെ നമ്മൾ ധരിച്ചിരിക്കുന്നു. മിശിഹ ഇല്ലാത്ത ഒരു ജീവിതമില്ല, ഒരു സമയമില്ല നമ്മുടെ ജീവിതത്തിൽ, സഭയുടെ ജീവിതത്തിൽ, ക്രൈസ്തവ ജീവിതത്തിൽ. മത്തായിയുടെ സുവിശേഷം അവസാനത്തെ വാചകം ഇതാണ്, ഇതാ ഞാൻ ലോകാവസാനം വരെ നിങ്ങളോടുകൂടെ ഉണ്ട്. 28 അധ്യായം 20 വാക്യമാണ്. അതുപോലെ ബൈബിളിൽ 365 പ്രാവശ്യം വരുന്ന ഒരു വാചകമുണ്ട്. എന്താണത്? ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ട്. ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ട്. 365 പ്രാവശ്യം ഈ വാചകം ബൈബിളിലുടനീളം ഉണ്ട്. അതൊരു സൂചനാത്മകമാണ്. അതായത് ആണ്ടിൽ എല്ലാ ദിവസവും ഈ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്. ആ ഒരു ബോധ്യം, ഒരു വിശ്വാസം നമുക്ക് വേണം. സഭയ്ക്ക് പ്രശ്നങ്ങളുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും. ഇന്നാണെങ്കിൽ നമ്മുടെ ഇടയിൽ സഭയെ ഇല്ലാതാക്കാനായിട്ട് ശത്രു ശക്തികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് ഇവിടുന്നും എല്ലാം സഭയ്ക്ക് അത് അനുഭവപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിലും ഇതുപോലെയുള്ള അനുഭവങ്ങളുണ്ടാവും, കോഴിളക്കങ്ങളുണ്ടാവും, നമുക്ക് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്ന ആ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും, നമുക്ക് ഭയം ഉളവാക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും, നമുക്ക് വേദന ഉളവാക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അവിടെയെല്ലാം നമ്മൾ ഓർക്കണം, കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. കർത്താവിനെ നാം വിളിച്ചുണർത്തണം. എങ്ങനെയാണ് വിളിച്ചുണർത്തുന്നത്? പ്രാർത്ഥനയിലൂടെയാണ്. പ്രാർത്ഥന എന്ന് പറയുന്നത് ഉണർവാണ്. ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ എന്ന് കർത്താവ് പറയുന്നതിൻ്റെ അർത്ഥം നമ്മൾ ഉണർവില്ലാതെ പ്രാർത്ഥിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പ്രാർത്ഥനയെന്ന് പറയുന്നത് ഉണർവാണ്. എന്തിലേക്കുള്ള ഉണർവാണ്? ദൈവ സാന്നിധ്യത്തിലേക്കുള്ള ഉണർവാണ്. നമ്മോട് സന്നിഹിതനായിരിക്കുന്ന ആ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് എപ്പോഴും നിരന്തരമായ ഉണർവോടുകൂടി പ്രാർത്ഥനാ ജീവിതം നയിച്ചുകൊണ്ട്, ആ പ്രത്യേകിച്ച് പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോൾ കൂടുതൽ ആ ഉണർവ് വളർത്തിയെടുത്ത് കർത്താവിനോടുകൂടി ആയിരിക്കുന്ന ആ ഒരു അനുഭവം വളർത്തിയെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. കർത്താവ് സർവശക്തനാണ്. അവിടുന്ന് പിതാവാണ്. മക്കളെ സ്നേഹിക്കുന്നവനാണ്. അവിടുന്ന് സ്നേഹമല്ലാതെ ഒന്നും ഉണ്ടാവുകയില്ല. ഈ ദൈവം നമ്മളെ സ്നേഹിക്കുന്നത് പോലെ ഈ ലോകത്തിൽ ആരും നമ്മളെ സ്നേഹിക്കുന്നില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ആ ദൈവ സാന്നിധ്യത്തിലേക്കുള്ള ഉണർവ് നമ്മൾ വളർത്തിയെടുത്തുകൊണ്ട് നമ്മൾ എല്ലാ നിമിഷവും ജീവിക്കണം. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടുന്ന ആ സാഹചര്യങ്ങളിൽ കർത്താവല്ലേ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ എന്നെ കണ്ട് പഠിക്കുക, എന്നാൽ ഞാൻ ശാന്തതയും വിനീത ഹൃദയനുമാണ്. പിന്നെ നിങ്ങളെല്ലാവരും എൻ്റെ പക്കലേക്ക് വരുക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, ഉറപ്പ് തന്നിരിക്കുകയാണ്. പിന്നെ നമ്മൾ എന്തിനാണ് ഭയപ്പെടുന്നത്? അപ്പോൾ പക്ഷേ ഈ ആശ്വാസം ഒരു അനുഭവമായി ഏറ്റുവാങ്ങുവാൻ നമ്മളെപ്പോഴും തയ്യാറാവണം. അത് പ്രാർത്ഥനാ ജീവിതത്തിലൂടെയാണ്. നിരന്തരമായ ഒരു പ്രാർത്ഥനാ ജീവിതം നമ്മളെപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണമെന്നല്ല അതിൻ്റെ അർത്ഥം. പക്ഷേ ദൈവസാന്നിധ്യ ബോധത്തോടുകൂടി ആ സാന്നിധ്യത്തിലേക്ക് ഉണർന്നുകൊണ്ട് നമ്മളെപ്പോഴും ജീവിക്കണം. അങ്ങനെ കർത്താവിനോട് ചേർന്ന് ജീവിച്ചുകൊണ്ട് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ശാന്തമായി മുന്നോട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം എന്നുള്ള ആ ഒരു വലിയ സന്ദേശമാണ് ഇതിലൂടെ കർത്താവ് നമുക്ക് നൽകുന്നത്. അപ്പം ആ രീതിയിൽ ആ നിരന്തരമായ ഉണർവോടുകൂടി കർത്താവിനോടുകൂടി ജീവിക്കുവാനും ഈ ലോക യാത്ര നിർവഹിക്കുവാനും നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്കായി നമുക്കിന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം.